ഉണ്ടായ. വെൽക്കം ബാക്ക് അഗൈൻ. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു റിവർ റാഫ്റ്റിങ്ങിൻ്റെ ഒരു സംഭവം ചെയ്യാൻ പോവാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള സംഭവം ചെയ്യണത്. കണ്ണൂരാണ് സ്പോട്ട്. അപ്പോൾ സമയം ഏകദേശം ഇപ്പം പുലർച്ചെ 3-3:30 ആയി. 4 മണിയാകുമ്പോഴത്തേന് കൊണ്ടോട്ടി അങ്ങോട്ടെത്താനാണ് പറഞ്ഞത്. കൂടെയുള്ള സിദ്ദീഖ്, അസ്ലംക, പിന്നെ നമ്മളെ യാസീൻക, ഫർഷാദ്ക്ക, അങ്ങനെ 4 ആൾക്കാർ, പിന്നെ കുറച്ച് വേറെ 3 ആൾക്കാരും. അങ്ങനെ ബാക്കി കാര്യങ്ങളൊക്കെ പോകുന്ന വൈക്കിൽ കാണിച്ച് സെറ്റാക്കി തരാം. അപ്പം ഞാനിപ്പോൾ ഇത് ഫോണിലാണ് ഷൂട്ട് ചെയ്യണത്. ക്യാമറ ഒന്നും എടുത്ത് മഴ ഇങ്ങനെ ചാറിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പം നല്ല മഴ ചെയ്യുമ്പോൾ അങ്ങോട്ട് എത്തണം. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും പോയിട്ട് ബാക്കിയുള്ളത് കാണാം. മഴ പെയ്തിട്ടോ, അടിപടലം മൂഞ്ചുള്ള പരിപാടിയായി ഇപ്പോൾ ഇത്. അപ്പോൾ ബാക്കി നമുക്ക് അവിടെ നിന്ന് കാണാം. തീരെ വെളിച്ചല്ല കേട്ടോ, ഫുൾ കാലി കേട്ടോ. ഇങ്ങനെ വിജനമായി കിടന്നത് നമ്മളെ ആ ലോക്ക്ഡൗണിലേനോ ആ ഒരു സമയത്താണ്. ലോക്ക്ഡൗൺ സ്റ്റാർട്ട് ചെയ്ത സമയത്ത്, കർഫ്യൂ ഒക്കെ വന്ന സമയം, ആ ഒരു സമയത്താണ് ഇത്രയും കാലിയായി കിടന്നത്. അതിന് ശേഷം ഞാൻ ഇപ്പം ഈ നേരത്തൊക്കെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ കാണാൻ പറ്റും ഇങ്ങനെ കാലിയായിട്ട്. പിന്നെ കുറേ വലിയ ലോറിക്കാരുണ്ട്, അത് ഈ ലോങ് പോണ വണ്ടികൾ സൈഡാക്കിയിട്ടതാണ്. അപ്പോൾ നമ്മൾ കണ്ണൂർ പോകുന്ന റൂട്ടാണ്. നമ്മൾ റിവർ റാഫ്റ്റിങ്ങിൻ്റെ ഓൺ ദ വേ ആണ്. കണ്ണൂരെത്തി. ഏകദേശം ഇനി ഇവിടുന്ന് ഇപ്പോൾ നമ്മളൊരു ഹോട്ടലിൻ്റെ അടുത്ത് സൈഡാക്കിയതാണ് ഫുഡ് കഴിക്കാനായിട്ട്. പോകുന്ന വണ്ടി കാണിച്ചു തരാം. അതൊക്കെ എന്താ പറയുക, ഒരു സെറ്റാണ്. രാവിലെ എനിക്ക് കൂടുതൽ വ്ളോഗ് ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം നല്ല മഴ, അതിനോടൊപ്പം ഭയങ്കരമായ ഇന്നലെ രാത്രി ഉറക്കം നല്ലോണം പിടുത്തം പിടിച്ച് നിൽക്കുക. അപ്പോൾ അതിൻ്റെ എല്ലാ ക്ഷീണമുണ്ട്. പിന്നെ ഭയങ്കര ഉറക്കം നല്ല തീരെ കിട്ടിയില്ല, അപ്പോൾ അതിൻ്റെ നല്ലൊരു ക്ഷീണമുണ്ട്. പിന്നെന്താ പറയുക, വണ്ടി കാണിച്ചു തരാം. ജിപ്സി, നമ്മളെ സിദ്ദീഖാൻ്റെ. വരാം, ഇതാണ് വണ്ടി കേട്ടോ. നമ്മൾ 84 വാൻഡേഴ്സിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ടോ. ഇത് നമ്മൾ ഇങ്ങോട്ട് പോരാൻ വേണ്ടിയിട്ട് സെറ്റപ്പ് ചെയ്തതാണ്. ഇത് പെർമനൻ്റ്ലി ആയിട്ട് ഇതിൻ്റെ മേലെ ഉണ്ടാവും. നമ്മൾ ഡ്രോൺ ഷോട്ടിലൊക്കെ ഒന്ന് സെറ്റായിട്ട് ആ ഒരു സംഭവം ഹൈലൈറ്റ് ആയിരിക്കുമല്ലോ. അപ്പം അങ്ങനെ സംഭവങ്ങൾ. ബാക്കിയുള്ളവരൊക്കെ അവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. സെറ്റാട്ടോ. ഇനി ഇവിടുന്ന് ഒരു 50-60 കിലോമീറ്റർ ഇവിടുന്ന് ഇനി കവർ ചെയ്യാണ്ട് കാണിച്ചു തരാം. ഹായ് ഗായ്സ്, ഈറ്റത്ത് വെട്ടി മുണുങ്ങുന്നത് കേട്ടോ. ഫുഡ് എങ്ങനെയുണ്ട്? ഫുഡോ അടിപൊളിയാണ്. ഓ എൻ്റെ ഒന്ന് അല്ല, എനിക്കുള്ള ഇവിടെ സെറ്റല്ലേ? എന്താണ് സംഭവം? അടിപൊളിയാ. അപ്പോൾ എന്തായാലും കഴിക്കട്ടെ. ബാക്കി കഴിച്ചിട്ട് നമുക്ക് പോണ വൈക്കൽ കാണിക്കാം. ഭയങ്കര വിശപ്പ്. റെക്കോർഡ് ചെയ്യാൻ ഗൈസ്, നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. YMCA പെരിങ്ങോം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ക്ലബിൻ്റെ ബോർഡ് കാണാൻ പറ്റും. കണ്ണൂർ സബ് റീജിയൻ YMCA പെരിങ്ങോം. ഇതാണോ ആ പച്ച തേക്കാറില്ലേ? ഇത് കേരള ടൂറിസത്തിൻ്റെ കീഴിലുള്ളതാണോ ഇസ്ലാംക? ഈ ഓഫീസ് പ്രൈവറ്റ് ആയിക്കാരല്ലേ? പ്രൈവറ്റ് ആണോ ഈ ഒരു പ്രോജക്റ്റ്? ഇത് പ്രൈവറ്റ്. ഓക്കെ. കളർ ചെയ്തല്ലേ? നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വൈഡിടി എന്നാ മറ്റേത് കിട്ടും, സ്റ്റെബിലൈസേഷൻ ഉണ്ടാവുമല്ലോ. യാ ബ്ലോക്ക് ചെയ്യാ. എന്താ പൊറാട്ട എത്തിയല്ലേ? ഒരു ടീമുണ്ടല്ലോ ഇവിടെ. ഒരു ടീമുണ്ട്, ശമ്പളത്തെ ടീമില്ല. അങ്ങനെ നമ്മളെ സ്ഥലം എത്തി കേട്ടോ. ഇതൊരു ബേസ് ക്യാമ്പാണ്. ഇവിടെ നിന്ന് വണ്ടിയിൽ ഇവർ കയറ്റി കുറച്ച് ടോപ്പിൽ പോയിട്ടാണ് പിന്നെ താഴോട്ട് റാഫ്റ്റ് ചെയ്യാം. അവിടെ സെറ്റല്ലേ?
സെറ്റല്ലേ? മതി വെള്ളം കുടിച്ചിറങ്ങിക്കൂടി. ഇനി ശുദ്ധവെള്ളം കിട്ടൂല, ഇനി ഇതിലെ വെള്ളമൊക്കെ ഉണ്ടാവുക. ഞാൻ ചളിവെള്ളം കുറെ കുടിക്കേണ്ടി വരും. അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മളെ ആ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു 150-160 കിലോമീറ്റർ ഹാർഡായിട്ടുള്ള റൈഡിന് ശേഷമാണ് ഇവിടെ എത്തിയത്. ഇത് ഇവരൊരു ഷട്ടിൽ കോട്ട് കോമ്പൗണ്ടാണ്. ഇതാണ് കേട്ടോ, ഇതൊരു ബേസ് ക്യാമ്പ് സ്ഥലമാണ്. ഇവിടുന്ന് ഇവരെ വണ്ടിയിൽ ഇവരെ ജീപ്പിലാണ് തോന്നുന്നത് കയറിയിട്ട് ടോപ്പിൽ പോയിട്ട് പിന്നെ അവിടുന്ന് റാഫ്റ്റ് ചെയ്തിട്ട് വണ്ടി ഇവിടെ വെച്ച് നമ്മളെ വണ്ടി ഇവിടെ വെക്കും. ഇവിടെ വേറെ ഇതാണ് മെയിൻ. അപ്പോൾ എന്തായാലും ഇനി ഇപ്പം ഞാൻ ഷൂട്ട് ചെയ്ത് കൊടുക്കുന്നത് DSLR ആണ്. ഇനി നമ്മൾ അതിൽ റാഫ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്തായാലും ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല. ഇവിടെ ഒരു ഷട്ടിൽ കോർട്ടൊക്കെ ഉണ്ട് കേട്ടോ, സെറ്റാണ്. ഒരു ഇൻഡോർ സ്റ്റേഡിയം ഒക്കെ ഉണ്ട്. ഫുള്ളും ചുറ്റും ഒരു വൈൽഡായിട്ടുള്ള വൈബുള്ള സ്ഥലം. അതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ ചെറിയൊരു കോമ്പൗണ്ട് പോലെ. ഓക്കെ, ഇതാണ് സ്ഥലം കേട്ടോ. അപ്പം നമ്മളെ ബോസ് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ഒരു ചെറിയൊരു ഫോം തരും. അത് ഫില്ല് ചെയ്ത് നമ്മളെ പേരും നമ്മളെ അഡ്രസ്സും അല്ലെങ്കിൽ നമ്മളെ നമ്പറും എഴുതിയിട്ട് നമ്മളിവിടെ ഏൽപ്പിക്കണം. സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ സെറ്റാണ്. ഞാൻ ഫസ്റ്റാണ് ചെയ്യണത്. എന്തായാലും ജാക്കറ്റൊക്കെ ഉണ്ട്. ഇവിടെ ഒരു വട്ടം ഇതിന് മുമ്പ് ഇവിടെ ഒന്ന് ചെയ്ത ആളുണ്ട്. അസ്ലംക്ക് ഒരു വട്ടം ചെയ്ത. നിങ്ങൾ ചെയ്തല്ലേ അസ്ലംക്ക? ചെയ്തതല്ലേ ഒരു വട്ടം? പേര് ഫുള്ളാക്കി ചെയ്തു ബാക്കിയുള്ളതിലൊക്കെ. അപ്പോൾ ഈ സംഭവം ഫില്ല് ചെയ്യണം. ഒരാൾക്ക് 1250 1250 റുപ്പീസാണ് പെർ പേഴ്സൺ ഇവിടെ റേറ്റ് വരുന്നത്. സംഭവം സേഫാണ്, സെറ്റ് സംഭവമാണ്. ഒരു വട്ടമെങ്കിലും നിങ്ങൾ ആസ്വദിക്കണം എന്ന് ഞാൻ പറയണമെങ്കിൽ ആദ്യം ഞാനത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. എന്തായാലും ഞാനിത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് ഷെയർ ചെയ്യാം. ഒരാൾക്ക് 1250 രൂപയാണ് ചാർജ് വരുന്നത്. 7 ആൾ നമ്മളെ കമാൻഡർ അടക്കി 8 ആൾക്കാർ ഒരു റാഫ്റ്റിൻ്റെ ഒരു ഇതിലുണ്ടാവും. സംഭവം അടിപൊളിയാണ്, നല്ല എക്സ്പീരിയൻസ് ആവുമെന്ന് വിചാരിക്കണേ. ഹോപ്പ് ഓൾ ദി ബെസ്റ്റ്. എല്ലാം സെറ്റാവുമെന്ന് വിചാരിക്കണേ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. കുറേ പേരുണ്ടോ? നമ്മളിപ്പം റിവർ റാഫ്റ്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സംഭവം അടിപൊളിയാണ്. കേരളത്തിൽ ഇവിടെ മാത്രമേ ഈ ഒരു സംഭവം ഉള്ളൂ. അപ്പം എന്തായാലും പറ്റുന്നവരൊക്കെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക. പുളിങ്ങോം, കണ്ണൂര്, ഇങ്ങോട്ട് എന്താ കറക്റ്റ് പറയാ? ഏത് റൂട്ടാണ് നമ്മൾ വന്നേ? ചെറുപുഴ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക. ഇപ്പം നമ്മൾ 1 കിലോമീറ്റർ എങ്ങാണ്ടായി. റിവർ റാഫ്റ്റിംഗ് ആണ്, സെറ്റാണ് സംഭവം. എന്തായാലും ഇതിനു വേണ്ടിയിട്ട് ഡൽഹിയും മണാലിയും ഒക്കെ പോകുന്ന വളരെ കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ടാവുള്ളൂ. ഇത് നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. സംഭവം സെറ്റാണ് കേട്ടോ, അടിപൊളിയാണ്. ഇതാണ് നമ്മളെ കമാൻഡിങ്. ഹായ് बोलो. हाय. नाम क्या है? गणेश. किधर से? ऋषिकेश, उत्तराखंड से. उत्तराखंड എന്നാണ്. എങ്ങനുണ്ട്? വല്ലാത്ത ജാതി. തകർപ്പൻ. കിടു.
പര്യായപദങ്ങളാ. ഈ ഒരു ഞങ്ങളെ മെയിൻ ബോട്ടിനെ ബാക്കിൽ ഇങ്ങനെ സപ്പോർട്ടായിട്ട് കയാക്കിൽ വേറൊരുത്തൻ വരുന്നുണ്ട്. ഓൻ്റെ തന്നെ നേരിക്കുന്ന സംഭവം കേട്ടോ ഇതില്. എന്ത് കൊള്ളാക്കല് സംഭവം അടിപൊളിയാണ്. എന്തായാലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വരുന്ന. മറ്റൊരു രണ്ടാളെയും വെയിറ്റ് ചെയ്ത് അസ്ലംക്കും സിദ്ദീഖയും ബാക്കിൽ ഇങ്ങനെ സംഭവം എന്താ ഇൻട്രോ കുറേ നേരം ഇതുവരെ ഇൻട്രോ റെഡി ആയില്ല. അപ്പോൾ അവൻ പറഞ്ഞിങ്ങനെ വരുന്നുണ്ട്. സംഭവം വൈബാണ്. എല്ലാവരും വന്ന് എക്സ്പീരിയൻസ് ചെയ്യണ്ട മസ്റ്റ് ട്രൈ ഐറ്റം. ഇവിടെ ഒരുപാട് തരത്തിലുള്ള ചെടികൾ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എന്ത് മുതലാണെന്നറിയില്ല. ഇത് മുള്ളാണ് ഗൈസ്. മുള്ള കുത്തി ഗൈസ്. നല്ല നേക്കണ്ടല്ലേ സ്ഥലം നോക്കി. ഫുൾ കാടാട്ടോ. വൈൽഡായിട്ട് ഇങ്ങനെ പോവാ രസമായിട്ട്. സെറ്റല്ലേ? കിട്ടില്ല. ഇയാളൊന്നും ഇന്നലെ ഇല്ലാറിഞ്ഞതാ. ഇല്ലാന്ന് പറഞ്ഞ ആള് 2 മണിക്ക് ഉണ്ട്. നമ്മള് സെറ്റായിട്ടോ. തിരിച്ചു പറയണോ? എന്ത് ബിൽഡിങ്ങിന് അവിടെ എന്തോ കാട മുതല കടിച്ചു വന്നിന്. എന്ത് സംഭവം? എന്ത് പറ്റി? മുതലുണ്ടോ? ഗോപ്രോ പോയോ? ഇതെല്ലാം എന്റെ അവസ്ഥ. ഇതോ ഇതിന് കേസ് ഇടാൻ ഞാൻ വാട്ടർ പ്രൂഫ് അല്ല. മറ്റേ കുഴപ്പമില്ല. ഇത് ഗോപ്രോ 4 അല്ലേ? ഉണ്ട് ക്ലിയർ. 2K വരെ റെക്കോർഡിംഗ് ആണ്. സ്റ്റെബിലൈസേഷൻ ഉണ്ടാവില്ലെന്നുള്ളൂ. നമ്മൾ കറക്റ്റ് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ പക്കാണ്. പക്കാ ക്ലാരിറ്റി കയറാം. വെയിറ്റ് കറവായി. ഇൻട്രോ റെഡി ആയോ? ബ്ലോഗർ കൊയങ്ങി. അവൻ വരുന്നുണ്ടോ? ഇൻക്രെഡിബിൾ. ആരാ ചോദിച്ചേ? എത്തജ് കാട്ടുന്നത് ആരാ ചോദിച്ചേ? ഇൻക്രെഡിബിൾ കേരള. ചാടട്ടെ. വ്ളോഗ് സ്റ്റോപ്പ് ചെയ്യട്ടെന്നാ. ഉണ്ടല്ലോ. എടുക്കുന്നുണ്ട് ഗൈസ്. നമ്മള് ഇത് വെള്ളച്ചാട്ടം. നമ്മളെ ഇത് വെള്ളച്ചാട്ടടാ. വെള്ളച്ചാട്ടം ചാടി നല്ല തണുത്ത വെള്ളത്തില്. अपने पैरों को ऊपर ही रखना है, ऐसा लिफ्ट करके. वैसा वॉक करने का ट्राई मत करना. ഓനോട് നീന്തി തന്നെ പോവാനേ. നടക്കരുത് നടന്നാലേ കാല് പണിയാവും. ഫാറൂഖ് ഇത് കഴിഞ്ഞടാ. ഇതൊന്നും കാണില്ലല്ലോ. നമ്മളിപ്പം റിവർ റാഫ്റ്റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സംഭവം അടിപൊളിയാണ്. കേരളത്തിൽ ഇവിടെ മാത്രമേ ഈ ഒരു സംഭവം ഉള്ളൂ. അപ്പം എന്തായാലും പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. പുളിങ്ങോം, കണ്ണൂര്, ഇങ്ങോട്ട് എന്താ കറക്റ്റ് പറയാ? ഏത് റൂട്ടാണ് നമ്മൾ വന്നേ? ചെറുപുഴ. എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക. ഇപ്പം നമ്മൾ 1 കിലോമീറ്റർ എങ്ങാണ്ടായി. റിവർ റാഫ്റ്റിംഗ് ആണ്. സെറ്റാണ് സംഭവം. എന്തായാലും ഇതിനു വേണ്ടിയിട്ട് ഡൽഹി മണാലിയും ഒക്കെ പോകുന്ന വളരെ കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ടാവുള്ളൂ. ഇത് നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. സംഭവം സെറ്റാണ് കേട്ടോ. അടിപൊളിയാണ്. ഇതാണ് നമ്മളെ കമാൻഡിങ്. हाय बोलो. हाय. नाम क्या है? गणेश. किधर से? ऋषिकेश, उत्तराखंड. उत्तराखंड से. उत्तराखंड എന്നാണ്.
ഇവിടെ ഇതാവട്ടോ പണി പാടും. എങ്ങനുണ്ട്? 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 വല്ലാത്ത ജാതി തകർപ്പൻ തകർപ്പൻ. കിടു കിടു കിടു. പര്യായപദങ്ങളാ. ഈ ഒരു ഞങ്ങളെ മെയിൻ ബോട്ടിനെ ബാക്കിൽ ഇങ്ങനെ സപ്പോർട്ടായിട്ട് കയാക്കിൽ വേറൊരുത്തൻ വരുന്നുണ്ട്. ഓൻ്റെ തന്നെ നേരിക്കുന്ന സംഭവം ഇതില് എന്ത് കൊളാക്കല് സംഭവം അടിപൊളിയാണ്. എന്തായാലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. ഓൻ വരുന്ന മറ്റോ രണ്ടാളെയും വെയിറ്റ് ചെയ്ത് അസ്ലംക്കും സിദ്ദീഖിയും ബാക്കിൽ ഇങ്ങനെ സംഭവം എന്തോ ഇൻട്രോ കുറേ നേരം ഇതുവരെ ഇൻട്രോ റെഡി ആയില്ല. അപ്പോൾ അവൻ പറഞ്ഞിങ്ങനെ വരുന്നുണ്ട്. സംഭവം വൈബാണ്. എല്ലാവരും വന്ന് എക്സ്പീരിയൻസ് ചെയ്യണ്ട മസ്റ്റ് ട്രൈ ഐറ്റം. ഇവിടെ ഒരുപാട് തരത്തിലുള്ള ചെടികൾ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എന്ത് മുതലാണെന്നറിയില്ല. ഇത് മുള്ളാണ് മുള്ളാണ് ഗൈസ്. മുള്ളു കുത്തി ഗൈസ്. നല്ല നേക്കണ്ടല്ലേ സ്ഥലം നോക്കി. ഫുൾ കാടാട്ടോ. വൈൽഡായിട്ട് ഇങ്ങനെ പോവാ രസമായിട്ട്. സെറ്റല്ലേ? കിട്ടില്ല. ഇയാളൊന്നും ഇന്നലെ ഇല്ലാറിഞ്ഞതാ. ഇല്ലാന്ന് പറഞ്ഞ ആള് 2 മണിക്ക് ഉണ്ട്. നമ്മള് സെറ്റായിട്ടോ. വാടക തിരിച്ചു പറയണോ? എന്ത് ബിൽഡിങ്ങിന് അവിടെ എന്തോ കാട മുതല കടിച്ചു വന്നിന്. എന്താ സംഭവം? എന്ത് പറ്റി? മുതലുണ്ടോ? ഗോപ്രോ പോയോ? ഇതോ ഇതിന് കേസ് ഇടാൻ ഞാൻ വാട്ടർ പ്രൂഫ് അല്ല. മറ്റേ കുഴപ്പമില്ല. ഇത് ഗോപ്രോ 4 അല്ലേ? ഉണ്ട് ക്ലിയർ. 2K വരെ റെക്കോർഡിംഗ്. സ്റ്റെബിലൈസേഷൻ ഉണ്ടാവില്ലെന്നുള്ളൂ. നമ്മൾ കറക്റ്റ് റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ പക്കാണ്. പക്കാ ക്ലാരിറ്റി കയറാം. വെയിറ്റ് കറവായി. ഇൻട്രോ റെഡി ആയോ? ബ്ലോഗർ കൊയങ്ങി. അവൻ വരുന്നുണ്ടാവും. ഇൻക്രെഡിബിൾ.